ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഷമീമ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ബീഫ് ചില്ലിയുമായിട്ടാണ്. നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കാമെന്ന്. കുക്കറിലേക്ക് ഒരു ബൗൾ മീറ്റ്, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഓയിൽ മാറിനേറ്റ് ചെയ്യാം. വെള്ളം വേണ്ട, ടോപ്പ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ 5 വിസിൽ. ബീഫ് കുക്കായി വന്നിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ, 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്, ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ്, ഒരു സവാള സ്ലൈസ് ചെയ്തത്, ബ്രൗൺ കളർ ആയിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. മിക്സ് ചെയ്യാം. ബീഫ് ചേർക്കാം. കറി ലീവ്സ്, ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. മിൻറ്റ്. അങ്ങനെ നമ്മുടെ ബീഫ് ചില്ലി റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്കിഷ്ടമാവും. അടുത്ത റെസിപ്പിയുമായി ഞാനുടൻ വരുന്നതായിരിക്കും.